ഞാൻ ഈ എപ്പിസോഡിൽ ഒരു പുതിയ കാര്യവുമായിട്ടാണ് വരുന്നത്. നമ്മൾ ചീര പോലുള്ള കാര്യങ്ങൾ ഇത് ചെയ്യുമ്പോൾ, ചീര മാത്രമല്ല ഏത് പച്ചക്കറി ആയാലും അതിൽ പഴക്കവും, പ്രത്യേകിച്ച് ചുവന്ന ചീരയിലൊക്കെ നമുക്ക് വെള്ളപ്പുള്ളികൾ ധാരാളം കാണാൻ കഴിയും. അതൊരു തരം കേടാണ്. അത്തരം കേട് വന്നാൽ തന്നെ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ തോന്നുകയില്ല. അപ്പോൾ അതിന് കൃഷിഭവനിൽ നിന്ന് ഞാൻ എനിക്ക് അതിൽ നിന്ന് അവർ കുറച്ച് മരുന്നും കാര്യങ്ങളും തന്നിട്ടുണ്ട്. അത് വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഇതാണ്, ആപ്റ്റെക് സ്യൂഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലായനിയാണ്. ഇത് 5 മുതൽ 10 മില്ലി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാനാണ് പറയുന്നത്. അത് പ്രകാരം ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇപ്പോൾ മുമ്പത്തെ അപേക്ഷിച്ചിട്ട് ഈ ചീരയിലും അതുപോലെ തന്നെ മറ്റ് വഴുതന അതുപോലെ പച്ചമുളക് ഇതിലൊക്കെ കാണുന്ന ഈ വെള്ള നിറത്തിലുള്ള പുള്ളികൾ, പ്രത്യേകിച്ച് ചുവന്ന ചീരയിൽ, അതിനൊക്കെ വളരെയധികം മാറ്റമുണ്ട്. പ്രത്യേകിച്ച് പുതിയതായിട്ട് വരുന്ന ഇലകൾക്ക് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് ചീരയൊക്കെ വലുതായി വരുമ്പോൾ തന്നെ കേട് കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പിന്നീട് കേട് വരാതിരിക്കാൻ വളരെയധികം സഹായിക്കും. നമ്മൾ ഇപ്പം നിങ്ങൾ ഓരോരുത്തരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ കീടനാശിനിയൊക്കെ, ഈ ജൈവ കീടനാശിനി കിട്ടുന്ന സ്ഥലത്തു നിന്ന് ഇത് കിട്ടും. വളരെയധികം ഉപകാരപ്രദമാണ്. നമ്മൾ കേട് വരുന്നതിന് മുമ്പ് തന്നെ ഇത് 5 മില്ലി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ, സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗുഡ് ബൈ.